IS like Alagale recruit Che the Castle Kurdil Perka Pangula Dai Police. Gureshiye chodyam cheythathilninnana ikaryam vyaktamayathu 800 olam pere than mathaparivarthanam nadathiyennum Gureshiyude mozhi kooduthal perkkethire UAPM chumathi vivarangalumayi Umesh cherunnundu Umesh enthokkeyanu vivarangal IS recruitment case il police chodyam cheyyana Arshid Gureshi nirnayaka vivarangal police noda 800 olam pere than mathaparivarthanam nadathiyennana pradhanapetta mozhi Mumbai Vachana, E. Madamata Narthiranda, Idinavenda, Rekhal Tayaraki Runda, Yalda Open Bidilaya, Riswan Khananam Koreshi, Murin Algikunda, Matramala, IS take a recruited Kurdal pair, Pangalical Aitundam, Koreshi, Chosin Jedalan, the police in a victim Aitunda, Castro Gordon, the Ghana Daya, Ashfaku Majidum, Koreshi, IS take a recruited Erai, Anasha Sangatana, Viveram, Lepitrikunda, Castro. Padel Variana, Kana, Idana, Isambotil, Idinda Mukha Sutrasar, and Ashwakana, the narrative and a police series. Kurpada, Kurda per case, Pradigalagum, Idukuda, Kurda per case, UAP, Chumatu and the police are Chumati Tunda, Kana, the Malayalam, Afghanistan, yes, Canada, and the Gaijum and the TV Tunda, actually, Luna, Kurdish, Kurda, Kurdin, Kurdin, Umesh like Tirichetta Police driver Maniam Pille Kutti Kolapetia Castle Kuprasida Moshtava Ard Antony de Shiksha Vidi Alpasamet in a Gamparem Ard Antony a Cordil Letichu Adesame Cordil Report Chi in the Dil and the Madhimangale Vileki Abhivashagar and Nardesha Pragaram Police and Ekarim Madhima Provatagaria Richrik in the Kurdil Vivangalamai Pol Kolatunanam Rajkumar Chirinu Rajkumar reported the Avatar Stidi Engeniana Vidi Apur Arikim Prakabikia Open the Ne Cordi Parisarate or Andrisham Woody. Alpha Same Mumbana, Ard Antony, a police, one Suraksha Valayatel, Ajila Kordil, Etichetanada, Alpha Same Tanagam, then Vijarna Arabic, other, Sixa Samadi, Kordi, Kutakar, Pradi Kutakar, Nana, Kordi Katatiranu, in the Sixa Parayana, Kordi, Epol Tayara, Irikinada, Alpha Same Tanagam, other day, Sixa Samadi Chola, Vadam, Narakum, other Sesha Marikum, Pradikola Sixa, Majilla Kordi, Jilla, Jerjibu, Georgia, Matthew Vidikia. In the Ilum, Parisatipol, Madhima Protagare, Ulil Provesh Pikilla, Endola Nelabadil Taniana, Abhivashaka Rulada, Ikari, Police Taniana, Madhima Protagare, each other, Inale, Jilaj G. Maim, Adwale Bar Association, Police Sudiosar, Ulpareola Samita Yogam, Inale Ratri, Etumanivere, Samadita Charcha, Anadiru, Acharchail, Abhivashaka Mundo to each other. Madhima Protagon, Provision, Tangal Tadim in the Niana are each to another. Isn't the Adisana Telana, Ipol, Police, Taranet to another? Will carry them in the our Belakitana Ramada Maver Casandana, Police Rebendo scheme, Tayara Kitilada. Ernaulum Tirundurthu on the issues on Daidonana, our preventive measures on the Ridilana, Namuru bidatural scheme, Tayaraki, Police in a Vinus Chitilada. In a summary, underwater some surgery under. Advocate leaders in a kind of some surgery tender, media center, some surgery tender. After a provocation on Davatilana, advocates in the Bathur, some of them, Kitty under the Jilla, Jerjino, or some of the children, police in order some of the children. As it is, the level issue, Illa, Enana, and commercial can carry it to love. Tramanica, Ericum, in the matter of the radical, Cordi, the radical, Tramani. ഇതേശം എന്ന ഉച്ചകൊണ്ട് തീർക്കാവുന്നാണ് ചീഫ് പ്രോസിക്യൂട്ടർ ശ്രീ മോഹൻരാജുമായിട്ടും ഇന്നലെ ദേവാട്ട് സംസാരിച്ച് ഉച്ചകൊണ്ട് ഇതിന്റെ പ്രോസസ് കംപ്ലീറ്റ് തീരും ഡിഫൻസിന്റെയും ചീഫിന്റെയും ക്രോസ് ഉണ്ടാവും എന്നിരുന്നാൽ പോലും ഒരു 2 മണിക്കുള്ളിൽ ഈ പ്രോസസ് തീർത്തിയാക്കി കൊണ്ടുപോകാം എന്നാണ് നമുക്ക് പ്രവേശം കിട്ടിയിരിക്കുന്ന ധാരണ
പോലീസിൻ്റെ കൊല്ലം എ സി പി ജോർജ് കോശിയാണ് ഇക്കാര്യങ്ങളൊക്കെ ഇപ്പോൾ വിശദീകരിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മാധ്യമപ്രവർത്തകർ ഉള്ളിൽ പ്രവേശിച്ചാൽ തടയും എന്ന് തന്നെ അഭിഭാഷകർ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഉള്ളിൽ പ്രവേശിക്കാൻ നമുക്ക് അറിയാത്തതുകൊണ്ടല്ല, പക്ഷേ ഒരു സമൂഹത്തിൽ ആവശ്യമില്ലാത്ത ഒരു പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് മറ്റുള്ളവരുടെ സമാധാന അന്തരീക്ഷം അല്ലെങ്കിൽ ഇതിൻ്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന കാര്യത്തിൽ നമുക്കൊരിക്കലും നമുക്കങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല. എന്തായാലും ശരി തന്നെ, അത് അറിയാനുള്ള, ജനങ്ങൾക്ക് അറിയാനുള്ള ഒരു അവകാശമുണ്ട്. ഒരു പ്രത്യേകിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥ ഒരു പോലീസ് ഡ്രൈവറെ കൊലപ്പെടുത്തുകയും എ എസ് ഐയെ ആക്രമിച്ച് രക്ഷപ്പെടുകയും ചെയ്ത പ്രസിദ്ധ മോഷ്ടാവ് ആട് ആൻ്റണിക്ക് എന്ത് ശിക്ഷയാണ് നൽകാൻ പോകുന്നത്? സമൂഹം അത് പ്രതീക്ഷിക്കുന്നുണ്ട്, അത് അറിയിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. അതുകൊണ്ട് അത് ഇവിടെ നിന്ന് തന്നെ അക്കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയും. രാജ്കുമാർ, തിരികെ കേസിലേക്ക് കൂടി വരികയാണെങ്കിൽ, ഈ കേസുമായി ബന്ധപ്പെട്ട് ആട് ആൻ്റണി കുറ്റക്കാരനാണെന്ന് കഴിഞ്ഞ ദിവസം കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിച്ചിരുന്നു. ഇന്നിപ്പോൾ ശിക്ഷയിലേക്ക് വരുമ്പോൾ എന്ത് നടപടികളാണ് ഇനി പൂർത്തിയാകാനുള്ളത്? ഇരു വിഭാഗത്തിൻ്റെയും വാദം കേൾക്കുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് ഇനി പോകേണ്ടതുണ്ട്. തീർച്ചയായും അത് അല്പസമയം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ അല്പസമയത്തിന് മുമ്പാണ് ആട് ആൻ്റണി കോടതിയിൽ എത്തിച്ചിട്ടുള്ളത്. ഇനി കോടതിയിൽ കേസ് വിളിക്കുന്ന സമയത്ത് ഇതിൽ ശിക്ഷ സംബന്ധിച്ചിട്ടുള്ള വാദമാണ് ഇനി നടക്കാൻ പോകുന്നത്. പരമാവധി ശിക്ഷ നൽകണം, മാതൃകാപരമായ ഒരു ശിക്ഷ ആയിരിക്കണം നൽകണമെന്ന് പ്രോസിക്യൂഷൻ വാദിക്കും. അതേസമയം ഈ കേസ് തന്നെ ദുർബലമാണെന്നുള്ള വാദമുഖമാണ് ഇതിൽ ഈ പ്രതിക്ക് വേണ്ടിയുള്ള അഭിഭാഷകർ കോടതിയിൽ വാദിക്കുക. എന്തായാലും അതിനുശേഷം ഈ നേരത്തെ എ സി പി സൂചിപ്പിച്ചതുപോലെ ഉച്ചയോടുകൂടി ഇതിൻ്റെ ശിക്ഷ അറിയാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രതീക്ഷ. ഒപ്പം തന്നെ കോടതി പരിസരത്ത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് വലിയ തരത്തിലുള്ള ഒരു പോലീസ് സന്നാഹത്തെ തന്നെ അവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഒപ്പം മാധ്യമപ്രവർത്തകർക്ക് കോടതി നടപടികൾ റിപ്പോർട്ട് ചെയ്യാൻ വിലക്കും ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അത്തരത്തിൽ ഏതൊക്കെ തരത്തിലുള്ള സുരക്ഷയാണ് കോടതി പരിസരത്ത് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്? അതായത് രണ്ട് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർമാർ, സി ഐമാർ, എസ് ഐമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, സിവിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഏതാണ്ട് 200-ലധികം പോലീസിനെയാണ് രണ്ട് കവാടത്തിലായി ഇപ്പോൾ സുരക്ഷാ ചുമതലയായി നിയോഗിച്ചിട്ടുള്ളത്. പരിസരം മുഴുവനും കെട്ടിടത്തിൻ്റെ മുകളിലും മറ്റുമൊക്കെ പോലീസ് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു നീക്കം. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും മാധ്യമപ്രവർത്തകരെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നത് പോലീസ് തന്നെ തടയുന്ന ഒരു കാഴ്ച. ഒരു പ്രശ്നമുണ്ടാകാതിരിക്കാൻ ാണ് പോലീസിൻ്റെ ആ നടപടി എന്നുള്ളതാണ് പോലീസ് വ്യാഖ്യാനിച്ച് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അപ്പുറം ഭാഗത്ത് അഭിഭാഷകരുടെ ഒരു സംഘം തന്നെയുണ്ട്. അകത്തോട്ട് പ്രവേശിച്ചാൽ ക്യാമറ കണ്ടാൽ അത് തടയും എന്നുള്ളതാണ് അഭിഭാഷകർ വ്യക്തമാക്കിയിരിക്കുന്നത്. തുടർന്നും അന്ന് എറണാകുളത്തും തിരുവനന്തപുരത്തും ഉണ്ടായ സംഭവങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത പ്രത്യേക യോഗത്തിൽ സംഭവങ്ങൾ സമാധാനപരമായി തീർക്കുന്നതിനും മറ്റും നടപടി സ്വീകരിക്കുകയൊക്കെ ചെയ്തിരുന്നതാണ്. എന്നാൽ തുടർന്ന് ഇപ്പോഴും അഭിഭാഷകരുടെ നിലപാടിൽ യാതൊരു മാറ്റവുമില്ല. ഗവൺമെൻറ്റിൻ്റെ നടപടി, ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങൾ, സർക്കാർ മുന്നോട്ട് വെച്ച കാര്യങ്ങളൊന്നും അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു നിലപാട് തന്നെയാണ് അഭിഭാഷകർ ഇപ്പോഴും തുടരുന്നത്. ഇത് സമൂഹത്തിന് ആശ്വാസ്യമായ ഒന്നല്ല എന്നുള്ളത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം കേസ് 22-ന് വീണ്ടും ശിക്ഷ വിധിക്കുമെന്നായിരുന്നു അന്ന് കോടതി പറഞ്ഞത്. അന്ന് അഭിഭാഷകരും മാധ്യമപ്രവർത്തകരും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ ആട് ആൻ്റണി രക്ഷപ്പെടും എന്ന തരത്തിലുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ശിക്ഷ വിധിക്കുന്നത്. ഇന്നത്തേക്ക് മാറ്റാനുള്ള ഒരു സാഹചര്യം, അത്തരത്തിൽ ആട് ആൻ്റണിയെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ അത്തരത്തിൽ വലിയൊരു സുരക്ഷ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. തീർച്ചയായും അന്നും ഇതുപോലെ തന്നെയായിരുന്നു. ആ പറഞ്ഞ ദിവസം, അതായത് 22-ാം തീയതിയാണ് ശിക്ഷ വിധിക്കാനായി കോടതി തീരുമാനിച്ചിരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഭിഭാഷകരും മാധ്യമപ്രവർത്തകരുമായി ഉണ്ടായ സംഘർഷം അത് വലിയ തോതിൽ വീണ്ടും ആവർത്തിക്കുമെന്നുള്ള പോലീസ് റിപ്പോർട്ട്, മാത്രമല്ല ആട് ആൻ്റണി എന്നുള്ളൊരു കുപ്രസിദ്ധ കുറ്റവാളി രക്ഷപ്പെടാൻ ജയിൽ ചാടാനുള്ള സാധ്യതയുണ്ടെന്ന് പലതവണ സ്പെഷ്യൽ ബ്രാഞ്ചും മുന്നറിയിപ്പ് ഇതിന് മുമ്പും ഈ പ്രശ്നങ്ങൾക്ക് മുമ്പ് തന്നെ അറിയിച്ചിരുന്നു. ജയിൽ ചാടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, അത് പോലീസിനെ വെട്ടിച്ചു കടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ പാളിപ്പോവാനുള്ള സാധ്യത കണക്കിലെടുത്തുകൂടിയാണ് പോലീസ് അന്ന് ജില്ലാ ജഡ്ജി, കോടതി കൂടിയപ്പോൾ ജില്ലാ ജഡ്ജിയെ ഇത് കൊണ്ടുവരാൻ കഴിയില്ല എന്ന് കാട്ടി സുരക്ഷാ പ്രശ്നങ്ങൾ, സുരക്ഷാ വീഴ്ച ഉണ്ടാകാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടി നോട്ടീസ് നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേസ് 27-ലേക്ക് ജില്ലാ ജഡ്ജി ജോർജ് മാത്യു മാറ്റിവെച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അദ്ദേഹം കുപ്രസിദ്ധ കുറ്റവാളി മോഷ്ടാവ് കൂടിയായിട്ടുള്ള ആട് ആൻ്റണിക്ക് ശിക്ഷ വിധിക്കുക.
ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ആഡാന്റണിക്കുള്ള ശിക്ഷ വിധിക്കും, ശിക്ഷ എത്രയും പെട്ടെന്ന് തന്നെ പ്രേക്ഷകരിലേക്ക് അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് മാധ്യമധർമ്മം എന്ന് പറയുന്നതും. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത്തരത്തിൽ കോടതി നടപടികളെ പുറത്തെത്തിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. അതിനെ എങ്ങനെയാണ് മാധ്യമ സമൂഹം നേരിടാൻ ഉദ്ദേശിക്കുന്നത്? നമുക്ക് നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശം, അത് സംരക്ഷിച്ചു കൊടുക്കുക. ഭരണഘടനയിൽ പറയുന്ന അവകാശങ്ങളിൽ പെട്ടത് തന്നെയാണ് നമ്മളും ആ ജോലി തന്നെയാണ് കൃത്യമായി നിർവഹിക്കുന്നത്. അത് ആദ്യം എത്തിക്കുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങളുടെ ഒരു ഇതിലെ പ്രവർത്തനം. അതാണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എന്ത് വില കൊടുത്തും നമ്മളിവിടെ നിന്ന് നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും ഒപ്പം അറിയാനുള്ള അവകാശത്തെ സംരക്ഷിക്കുന്ന ആ നിയമം നടപ്പിലാക്കുക തന്നെ ചെയ്യും. ഇതിൽ അകത്ത് നടക്കുന്ന ശിക്ഷ, കുപ്രസിദ്ധ മോഷ്ടാവ് കൂടിയാണ്, സമൂഹത്തിന് വളരെ താല്പര്യമുള്ള ഒരു കേസാണ്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഡ്രൈവറിനെ, മണിയമ്പിള്ളയെ കുത്തി കൊലപ്പെടുത്തുകയും ഒപ്പമുണ്ടായിരുന്ന ASI ജോയിയെ കുത്തി പരിക്കേൽപ്പിച്ച് രക്ഷപ്പെടുകയും ചെയ്ത ഒരു സംഭവം കൂടിയായിരുന്നു അത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തതും. വളരെ ദീർഘനാൾ പോലീസിനെ വെട്ടിച്ച് കടന്ന ആട ആൻ്റണിയെ വളരെ ശ്രമപ്പെട്ടാണ് പോലീസ് പിന്തുടർന്ന് പല സംസ്ഥാനങ്ങൾ വരെ സഞ്ചരിച്ചാണ് ഏറ്റവും ഒടുവിൽ പാലക്കാട്ട് വെച്ച് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. നമുക്കറിയാം ആട ആൻ്റണി ഒരു ഇലക്ട്രോണിക് സാധനങ്ങൾ, കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് സാധനങ്ങൾ മോഷ്ടിക്കുന്നതിൽ വളരെ താല്പര്യമുള്ള ഒരു മോഷ്ടാവ് കൂടിയാണ്. മുമ്പും പലതവണ പോലീസിൻ്റെ നിരവധി കേസുകളിൽ ഇയാൾ പ്രതിയായിട്ടുമുണ്ട്, പിടിയിലായിട്ടുമുണ്ട്. പിന്നീട് ദീർഘകാലം പോലീസിനെ പിടികൊടുക്കാതെ ഇയാൾ മോഷണം നടത്തി വരികയായിരുന്നു. പാരിപ്പള്ളിയിൽ 2012 അവിടെ ഈ രാത്രികാല പെട്രോളിങ്ങിനിടെ സംശയാസ്പദമായ സാഹചര്യത്തിൽ മാരുതി വാനിൽ ഇയാൾ ഇരിക്കുകയായിരുന്നു. പോലീസ് ഇയാളെ ചോദ്യം ചെയ്ത് വ്യക്തമായി ഉത്തരം ലഭിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ASI ജോയിയുടെ നിർദ്ദേശപ്രകാരം ASI ജോയി ഇതിലെ ആട ആൻ്റണിയെ ഇതിൻ്റെ വാനിൽ നിന്ന്, മാരുതി ഒമിനി വാനിൽ നിന്ന് പിടിച്ചിറക്കി ജീപ്പിലേക്ക് കയറ്റുന്നതിനിടെയായിരുന്നു ഈ ആട ആൻ്റണി കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ഇതിൽ ആദ്യം ഡ്രൈവർ മണിയമ്പിള്ളയെ കുത്തുകയും ഇത് തടയാൻ ശ്രമിച്ച ASIയെയും ആട ആൻ്റണി കുത്തിയ ശേഷം രക്ഷപ്പെടുകയായിരുന്നു. മണിയമ്പിള്ള രാജു തൽക്ഷണം മരിച്ചു. ASI ജോയി മാസങ്ങളോളം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തുടർന്ന് ഏതാണ്ട് 3 വർഷത്തെ തെരച്ചിലിന് ശേഷമാണ് കഴിഞ്ഞ 2015 ഇയാൾ പാലക്കാട് വെച്ച് പിടിയിലാവുന്നത്. തിരികെ വാർത്തയിലേക്ക്. ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെട്ട ഗുസ്തി താരം നർസിംഗ് യാദവിന്റെ ഭക്ഷണത്തിൽ ഉത്തേജക മരുന്ന് കലർത്തിയതായി സൂചന. മരുന്ന് കലർത്തിയയാളെ തിരിച്ചറിഞ്ഞതായി സൂചനയുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി മനു ശങ്കരൻ ദില്ലിയിൽ നിന്നും ചേരുന്നുണ്ട്. മനു, എന്തൊക്കെയാണ് വിവരങ്ങൾ? സ്വാമി, ജൂൺ 28 അതോടൊപ്പം ജൂലൈ 5 എന്നീ 2 തീയതികളിലായാണ് നർസിംഗ് യാദവിൻ്റെ രക്തസാമ്പിളുകൾ പരിശോധിച്ചത്. ഇതിൽ ജൂലൈ 5 ശേഖരിച്ച രക്തസാമ്പിളിലാണ് ഉത്തേജക മരുന്നിൻ്റെ അംശം കണ്ടെത്തുകയും ചെയ്തത്. അന്ന് തന്നെ നർസിംഗ് യാദവ് ആരോപിച്ചിരുന്നു ഈ ജൂൺ 28 ജൂലൈ 5 ഇടയിലായി എന്തെങ്കിലും അട്ടിമറി നടന്നാലുള്ള സാധ്യത വളരെയേറെയാണെന്ന് നർസിംഗ് യാദവ് ആരോപിച്ചിരുന്നു. ഇത് സ്ഥിരീകരിക്കുന്ന ചില വിവരങ്ങളാണ് ഇപ്പോൾ സായി കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്നത്. ഈ സായി കേന്ദ്രത്തിൽ ജൂൺ 2 നിലവിൽ ഇന്ത്യയുടെ ഗുസ്തി ജൂനിയർ താരം എത്തിയിരുന്നുവെന്നും തുടർന്ന് നർസിംഗ് യാദവിന്റെ റൂമിലും പരിസര പ്രദേശങ്ങളിലും ഈ താരം നടന്ന ചുറ്റിത്തിരിഞ്ഞ് നടന്നതായുള്ള സ്ഥിരീകരണം ഈ സായി കേന്ദ്രത്തിലെ തന്നെ ചില ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ട്. നർസിംഗ് യാദവ് അന്ന് ബൾഗേറിയയിൽ ഇന്ത്യൻ ടീമിനൊപ്പം പരിശീലനത്തിനായിരുന്നു. ഈ സമയത്താണ് ദില്ലി ഛത്രസാൽ സ്റ്റേഡിയത്തിൽ പരിശീലനവും മറ്റും നടത്തിയിരുന്ന ഇന്ത്യൻ ജൂനിയർ ഗുസ്തി താരം സായി കേന്ദ്രത്തിൽ എത്തുകയും തുടർന്ന് നർസിംഗ് യാദവിന്റെ താക്കോലും മറ്റും അവിടുത്തെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥ ചോദിക്കുകയും ചെയ്തത്. എന്നാൽ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ ഇത് സംബന്ധിച്ചുള്ള സംശയം, എന്തിനാണ് ഈ റൂമിന്റെ താക്കോലും മറ്റും ആവശ്യപ്പെടുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഇയാൾ പിന്മാറിയിരുന്നു എന്നും സൂചനകളുണ്ട്. എന്തായാലും നിലവിൽ വലിയ രീതിയിലും മറ്റും ഭക്ഷണത്തിൽ ഇത്തരത്തിൽ മരുന്ന് കലർത്തി അട്ടിമറി സാധ്യത നടത്തിയത് ഈ ഇന്ത്യൻ ജൂനിയർ ഗുസ്തി താരം തന്നെയാണ് എന്നൊരു സ്ഥിരീകരണമാണ് ലഭിക്കുന്നത്. എന്നാൽ ഇയാളുടെ പേര് വിവരങ്ങളും മറ്റും സായി അധികൃതരോ മറ്റും പുറത്തുവിട്ടിട്ടില്ല. ഒരു ദേശീയ ദിനപത്രമാണ് ഇത് സംബന്ധിച്ചുള്ള വാർത്ത ഇന്ന് രാവിലെയോടുകൂടി റിപ്പോർട്ട് ചെയ്തത്. നിലവിൽ ഇന്ന് വൈകിട്ട് അച്ചടക്ക സമിതി നിലവിൽ നർസിംഗ് യാദവിനെ ഒരു തവണ കൂടി ഉത്തേജക വിരുദ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കുമോ എന്നത് സംബന്ധിച്ചുള്ള കാര്യം വ്യക്തമാക്കാൻ ഇരിക്കുകയാണ്. ഇത്തരത്തിലൊരു അട്ടിമറി ശ്രമത്തിന്റെ ഏകദേശ സ്ഥിരീകരണം സായി കേന്ദ്രത്തിൽ നിന്ന് തന്നെ ലഭിക്കുന്നത്. സായി കേന്ദ്രത്തിൽ നിലവിൽ CCTV ക്യാമറകളും മറ്റും ലഭ്യമാണ്. എന്നാൽ സായിലെ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത് 10 ദിവസത്തിൽ കൂടുതൽ തങ്ങൾ CCTV ദൃശ്യങ്ങളും മറ്റും ശേഖരിച്ചു വയ്ക്കാറില്ല. അതിനാൽ ജൂലൈ 5 മറ്റും നടന്ന സംഭവങ്ങളുടെ ദൃശ്യങ്ങൾ മറ്റും ലഭ്യമല്ല എന്നാണ് സായി കേന്ദ്രം
കേന്ദ്രത്തിലെ അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. നിലവിൽ നർസിംഗ് യാദവിന് പകരം പ്രവീൺ റാണ ഇന്ത്യൻ ഗുസ്തി താരത്തെ 74 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തി വിഭാഗത്തിലേക്ക് ശുപാർശ ചെയ്യുന്നതായും നിലവിൽ റെസ്ലിംഗ് അസോസിയേഷൻ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനെ കൂടി അറിയിച്ചിട്ടുണ്ട്. നിലവിൽ യു എസ് എയിലും മറ്റും നടന്ന അന്താരാഷ്ട്ര ടൂർണമെന്റുകളിൽ സ്വർണം നേടി മികവ് തെളിയിച്ചൊരു താരമാണ് പ്രവീൺ റാണയെങ്കിലും നർസിംഗ് യാദവ് പല ടൂർണമെന്റുകളിലും പ്രവീൺ റാണയെ തോൽപ്പിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. നിലവിൽ സുശീൽ കുമാറിനെതിരെ വിവിധ നിയമ പോരാട്ടങ്ങളിലൂടെയും മറ്റും ശേഷമാണ് നർസിംഗ് യാദവ് ഒളിമ്പിക്സിലേക്ക് യോഗ്യത നേടുകയും ചെയ്തത്. അതിനാൽ നർസിംഗ് ഒരുപക്ഷേ ഉത്തേജക വിരുദ്ധ പരിശോധനയ്ക്ക് വീണ്ടും വിധേയനാക്കാൻ അനുമതി ലഭിക്കുന്നില്ലെങ്കിൽ നർസിംഗിന് പകരം പ്രവീൺ റാണിയെ തന്നെ ഒളിമ്പിക്സിലേക്ക് അയക്കാനുള്ള ഒരു തീരുമാനമാണ് നിലവിൽ റെസ്ലിംഗ് അസോസിയേഷൻ കൈക്കൊണ്ടിരിക്കുന്നത്. സ്വാമി, മനു തന്നെ ഗൂഢാലോചനയിലൂടെ കുടുക്കുകയായിരുന്നു എന്നാണ് നർസിംഗ് യാദവ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നത്. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ CBI അന്വേഷണം വേണമെന്നാണ് അദ്ദേഹം RFI നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നതും. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആ ആരോപണങ്ങളെയൊക്കെ ശരിവെക്കുന്ന തരത്തിലാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം നർസിംഗ് യാദവിൻ്റെതായി പുറത്തു വന്നിട്ടുണ്ടോ? നർസിംഗ് യാദവ് ഇക്കാര്യത്തിൽ ആദ്യമേ തന്നെ ഇത്തരത്തിലൊരു വിവരങ്ങൾ ഉത്തേജക വിരുദ്ധ പരിശോധനയിൽ പരാജയപ്പെട്ടു എന്ന വിവരം വന്നതിൻ്റെ പിന്നാലെ തന്നെ അറിയിച്ചിരുന്നു. താൻ ഒരിക്കലും ഉത്തേജക വിരുന്ന് ഉപയോഗിക്കുന്ന ഒരാളല്ല. തൻ്റെ ഭക്ഷണത്തിൽ ഇത്തരത്തിൽ ഒരു അട്ടിമറി നടന്നിട്ടുണ്ടാകാം, ഭക്ഷണത്തിൽ മരുന്ന് കലർത്തി എന്നൊരു സംശയമുണ്ട്, തനിക്ക് ഇത്തരത്തിൽ ഭീഷണി ഉണ്ടായിരുന്നു എന്ന് സുഹൃത്തുക്കൾ തന്നെ നേരത്തെ അറിയിച്ചിട്ടുള്ളതാണെന്നും നർസിംഗ് യാദവ് പറഞ്ഞിരുന്നു. ഇത് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സായി കേന്ദ്രത്തിലെ ചില ആളുകൾ തന്നെ ഇത്തരത്തിലൊരു ജൂനിയർ താരം നിലവിൽ നർസിംഗ് യാദവ് റൂമിലില്ല സമയത്തും മറ്റും അദ്ദേഹത്തിൻ്റെ റൂമിൻ്റെ സമീപത്തുകൂടി ചുറ്റി തിരിഞ്ഞ് നടക്കുന്നത് കണ്ടു എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ ഈ സംശയം ബലപ്പെടുക തന്നെയാണ്. നർസിംഗ് നിലവിൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നേരത്തെ തന്നെ പരാതി സോനിപ്പട്ട് പോലീസ് സ്റ്റേഷനിൽ നൽകിയിരുന്നു. അന്നും ഇതേ താരത്തിൻ്റെ തന്നെ പേരായിരുന്നു ഈ പരാതിയിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നത്. നിലവിൽ ദില്ലി ചത്രസാൽ സ്റ്റേഡിയത്തിലടക്കം പരിശീലനം നടത്തിയിരുന്ന താരം ഇടയ്ക്കിടയ്ക്ക് സായി കേന്ദ്രത്തിലും മറ്റും എത്താറുമുണ്ട്. അതിനാൽ ഈ താരത്തിലേക്ക് സംശയം നീളുകയാണ്. നിലവിൽ സുശീൽ കുമാർ ഒത്ത് വലിയ രീതിയിലുള്ള നിയമ പോരാട്ടങ്ങൾക്ക് ശേഷമായിരുന്നു ഒളിമ്പിക്സിലേക്ക് നർസിംഗ് യാദവ് യോഗ്യത നേടുകയും ചെയ്തത്. അന്നു മുതലേ വിവാദങ്ങളിൽ സുശീൽ കുമാറും ഒപ്പം നർസിംഗ് യാദവും ശ്രദ്ധാകേന്ദ്രമായിരുന്നു. ഇതിന് പിന്നാലെയാണ് നർസിംഗ് യാദവ് ഉത്തേജക വിരുദ്ധ പരിശോധനയിൽ പരാജയപ്പെടുകയും ചെയ്തത്. എന്തായാലും ഇത്തരത്തിലൊരു അട്ടിമറി സാധ്യത സംബന്ധിച്ചുള്ള സ്ഥിരീകരണം ശക്തമാകുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ന് വൈകിട്ടോടുകൂടി ഉത്തേജക വിരുദ്ധ ഏജൻസിയുടെ അച്ചടക്ക സമിതി ഇത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം പറയും. നിലവിൽ നർസിംഗിനെ ഒരു തവണ കൂടി ഉത്തേജക വിരുദ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കുമോ എന്ന് സംബന്ധിച്ചുള്ള ആശങ്കകൾ നിലനിൽക്കുകയാണ്. നിലവിൽ നർസിംഗിനെ ഒരുപക്ഷെ ഉത്തേജക വിരുദ്ധ പരിശോധനയ്ക്ക് വിധേയനാക്കിയേക്കില്ല എന്നൊരു സൂചനയും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതിനാലാണ് നർസിംഗിന് പകരം പ്രവീൺ റാണയെ ഇപ്പോൾ റെസ്ലിംഗ് അസോസിയേഷൻ പകരം പേരായി നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുന്നത്. സ്വാമി, മനുശങ്കറിനാണ് ദില്ലിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. ഉത്തരേന്ത്യയിൽ ബീഫിന്റെ പേരിൽ വീണ്ടും മർദ്ദനം. ഭോപ്പാലിൽ മാൻഡസോർ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു സംഭവം. രണ്ട് സ്ത്രീകളെയായിരുന്നു ഒരു സംഘം ആളുകൾ മർദ്ദിച്ചത്. എന്നാൽ ഇവരുടെ കൈവശമുണ്ടായിരുന്നത് ബീഫ് ആയിരുന്നില്ലെന്ന് പിന്നീട് പരിശോധനയിൽ തെളിഞ്ഞു. മധ്യപ്രദേശിലെ മാൻഡസോർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരുന്നു ബീഫ് കൈവശം വെച്ചിട്ടുണ്ട് എന്നാരോപിച്ച് രണ്ട് സ്ത്രീകളെ ഒരു കൂട്ടം ആളുകൾ മർദ്ദിച്ചത്. ഈ സ്ത്രീകൾ ബീഫ് സൂക്ഷിച്ചിട്ടുണ്ടെന്ന പരാതി കിട്ടിയതിനെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്യാനെത്തിയപ്പോഴായിരുന്നു സംഘർഷം. ഗോമാതാവിന് ജയ് വിളിച്ചുകൊണ്ടായിരുന്നു ആക്രമണം. സംഘത്തിലുണ്ടായിരുന്ന സ്ത്രീകളായിരുന്നു മർദ്ദനത്തിന് മുന്നിട്ട് നിന്നത്. എന്നാൽ ഇവരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ഇറച്ചി ബീഫല്ലെന്ന് പരിശോധനയിൽ തെളിഞ്ഞു. അതേസമയം സ്ത്രീകളെ ക്രൂരമായി മർദ്ദിക്കുമ്പോഴെല്ലാം പോലീസ് നിഷ്ക്രിയരായി നോക്കി നിൽക്കുകയായിരുന്നുവെന്ന് ആക്ഷേപമുണ്ട്. ഇറച്ചി കൈവശം വെച്ചതിന് സ്ത്രീകളുടെ പേരിൽ കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. ന്യൂസ് ഡെസ്ക് പീപ്പിൾ ടിവി ഇൻവെസ്റ്റിഗേഷൻ. റിസോഴ്സ് ടീച്ചർ തസ്തികയിൽ കോഴ വാങ്ങി നിയമനം നടത്താൻ നീക്കം. IED സെൽ ഡെപ്യൂട്ടി ഡയറക്ടർ ആർ രാജനും സഹായി ജ്യോതിഷും പീപ്പിളിന്റെ ഒളിക്യാമറയിൽ കുടുങ്ങി. ഒരു തസ്തികയ്ക്ക് ഇവർ ആവശ്യപ്പെട്ടത് 1.5 ലക്ഷം രൂപ. താൽക്കാലിക ജോലി സ്ഥിരപ്പെടുത്തി തരുമെന്നും വാഗ്ദാനം. ഹയർ സെക്കൻഡറിയിൽ 140 ഹൈസ്കൂളിൽ 22 ഒഴിവുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. സംഘം ലക്ഷ്യമിട്ടത് 2 കോടിയോളം രൂപയുടെ അഴിമതിയാണ്. സംസ്ഥാനത്തെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂളുകളിലുള്ള ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിനുള്ള റിസോഴ്സ് ടീച്ചർ തസ്തികയിലേക്കാണ് കോഴവാങ്ങി നിയമനം നടത്താനുള്ള നീക്കം നടക്കുന്നത്. ഹയർ സെക്കൻഡറിയിൽ 140 ഒഴിവുകളിലേക്കും ഹൈസ്കൂളിൽ 22 ഒഴിവുകളിലേക്കുമാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികളിൽ നിന്നും വൻതുക കോഴവാങ്ങി നിയമനം നടത്തുന്നുവെന്ന വിവരത്തെ തുടർന്ന് ഞങ്ങൾ നടത്തിയ അന്വേഷണം എത്തിച്ചേർന്നത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ഡെപ്യൂട്ടി ഡയറക്ടർ ആർ രാജനിൽ.
ഉദ്യോഗാർത്ഥിയുടെ ബന്ധുവെന്ന വ്യാജേന ബന്ധപ്പെട്ട ഞങ്ങളോട് ഡി ഡി രാജൻ ആവശ്യപ്പെട്ടത് വയനാട്ടിലെ ജ്യോതിഷ് എന്ന സഹായിയെ കാണാൻ. ഹലോ, ആരാണ്? രാജൻ സാറല്ലേ? അതെ സാർ, നമസ്കാരം. നമസ്കാരം. ഞാൻ കോഴിക്കോട് നിന്നാണ് വിളിക്കുന്നത്. എന്റെ പേര് അനിലി എന്നാണേ. എന്റെ പെങ്ങൾ അവിടെ ഈ സ്പെഷ്യൽ എഡ്യൂക്കേഷന്റെ ഒരു ടീച്ചറായിട്ട് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരുന്നല്ലോ. അപ്പൊ നമ്മള് നമ്മള് വയനാട്ടിലെ ജ്യോതിഷനെ ഇങ്ങനെ ബന്ധപ്പെട്ടിരുന്നു. അപ്പൊ ഒന്ന് ഏർപ്പെടാക്കിത്തരാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നെ സഹായിക്കാൻ പറ്റും? എന്താ പേര്? ഷീജ. നോക്കട്ടെ, അപേക്ഷകളെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഏത് ഏത് ജില്ലയിലേക്കാ ചോദിച്ചേ? കോഴിക്കോട് തന്നെയാണ്. ഞാൻ കോഴിക്കോട്ടാണ്. കോഴിക്കോട് ഹയർ സെക്കൻഡറിയിലേക്കല്ലേ? അതെ അതെ, 15 ഒഴിവുണ്ട് എന്ന് ജ്യോതിഷ്കാർ ഇങ്ങനെ പറഞ്ഞിരുന്നു. 15 അല്ല, 12. എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് നോക്കാം. അദ്ദേഹത്തോട് ഓർമ്മിക്കാൻ പറഞ്ഞാൽ മതി, ഞാൻ നോക്കാം. ജ്യോതിഷ്കാരോട് പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? അല്ല, എന്നോട് എന്റെ പേര് എന്നോട് ഓർമ്മിക്കാൻ പറഞ്ഞാൽ മതി. ആ പേര്? പേര് ഷീജ. അല്ല, ഇപ്പോഴെന്നോട് പേര് ഞാൻ ഓർക്കുന്നുണ്ടാവില്ല. ഞാൻ കൊറേ ഇത് വരട്ടെ ഒന്ന് സ്ക്രൂട്ടിന്. ഓഗസ്റ്റ് മാസമായിരിക്കും ഇന്റർവ്യൂ. ആ, ഓഗസ്റ്റ് മാസം. സാർ, ഞാൻ ജ്യോതിഷ് സാറിന് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്താൽ മതിയോ? എങ്ങനെയാ നമുക്ക് എങ്ങനെ വെച്ചാൽ കൈകാര്യം ചെയ്യാം സാറ്? ഞാൻ ചോദിക്കട്ടെ, ഒന്ന് വിളിക്കാൻ പറഞ്ഞാൽ മതി കേട്ടോ. വയനാട്ടിലെ റിസോഴ്സ് ടീച്ചറായ ജ്യോതിഷ് ഞങ്ങളോട് പറഞ്ഞത് അദ്ദേഹം ഡി ഡി രാജന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആണെന്നാണ്. വിലപേശലിനൊടുവിൽ 1,00,000 രൂപയ്ക്ക് കരാർ ഉറപ്പിച്ചു. താൽക്കാലിക ജോലി സ്ഥിരപ്പെടുത്തി തരാമെന്നും ജ്യോതിഷ് ഉറപ്പു നൽകി. കോഴിക്കോട് കിട്ടുമോ? കോഴിക്കോടില്ലേ? കോഴിക്കോട് അവരുടെ എത്രയോ? അത് സംഭവ ഉറപ്പാണ്. അതെ, കുഴപ്പമില്ല. ഞാൻ സംസാരിക്കട്ടെ? അതിൽ വലിച്ചാ പോരാ. ഏതാണ്ട് ഒരു പൈസ പറയുകയാണെങ്കിൽ സംസാരിച്ചാൽ എന്നിട്ട് പറയാം. ഓരോ ജില്ലകളിലും തങ്ങളുടെ വിശ്വസ്തരായ സഹായികളെ ഏജന്റുമാരായി നിയോഗിച്ചാണ് ഈ സംഘം തട്ടിപ്പ് നടത്തുന്നത്. ഇവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായി അന്വേഷണം നടത്തിയാൽ ഇവർ നടത്തുന്ന മറ്റു തട്ടിപ്പുകളെക്കുറിച്ചുള്ള വിവരവും ലഭ്യമാകും. ക്യാമറമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം PV കുട്ടൻ.